നീണ്ട ചികിത്സയ്ക്ക് ശേഷം അസുഖം ഭേദമായി അവൾ പുറത്തിറങ്ങി. ഒരേ ഒരു ലക്ഷ്യം മാത്രമേ അവളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അവളുടെ ജീവിതം നശിപ്പിച്ചവരൊക്കെ ഇല്ലാതാക്കുക. വർഷങ്ങൾ അതിനുവേണ്ടി അവൾ കാത്തിരുന്നു, തയ്യാറെടുപ്പുകൾ നടത്തി. കൊട്ടേഷൻ നൽകിയ പെൺകുട്ടിയുടെയും കുടുംബത്തിന്റെയും സാമ്പത്തിക നില അവൾ തകർത്തു. ഒന്നൊന്നായി അവളെയും കുടുംബാംഗങ്ങളെയും വക വരുത്തുകയായിരുന്നു അടുത്ത ലക്ഷ്യം. അതിനിടെ അവളെ റേപ്പ് ചെയ്ത പ്രതികളിൽ രണ്ടുപേർ ശിക്ഷ കഴിഞ്ഞിറങ്ങി. ആ രണ്ടുപേരെയും അവൾ കൊന്നു. ഞാൻ പറഞ്ഞ ഈ കഥയിലെ ക്രൂരമായ ബലാത്സംഗത്തിനിരയായ പെൺകുട്ടി ഞാനാണ്. പേര് വിനീത. കഥയുടെ പകുതി കേട്ടപ്പോ തന്നെ അത് ഞങ്ങൾക്ക് മനസ്സിലായി. വിനീത ആളാകെ അങ്ങ് മാറിപ്പോയി, തിരിച്ചറിയാനേ പറ്റുന്നില്ല. കഥ കൊള്ളാം കേട്ടോ. അപ്പോ ഞങ്ങൾ രണ്ടുപേരെയും കൊല്ലാനാണ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, അല്ലാതെ കാശ് തരാനല്ല. അതെ, നിങ്ങളെ ഞാൻ തീർക്കും ഇവിടെ വെച്ച്. അത് നടക്കില്ല വിനീത. അന്ന് സ്കൂൾ വാനിൽ വെച്ച്, ഇന്ന് ഈ കാട്ടിൽ വെച്ച്. അന്ന് നാല് പേര്, ഇന്ന് രണ്ട് പേര്. എന്താണ് നടക്കുകയെന്ന് ഞാൻ മുൻകൂട്ടി തീരുമാനിച്ചു കഴിഞ്ഞതല്ലേ മാൻഡ്രിക്. നിങ്ങൾ പീഡിപ്പിച്ച പെൺകുട്ടി, ഭ്രാന്തിയാക്കിയ പെൺകുട്ടി, നിങ്ങളുടെ കുഞ്ഞിന് ജന്മം നൽകിയ പെൺകുട്ടി, ഹോസ്പിറ്റലിൽ നിറങ്ങുമ്പോ ഞാൻ ഒരു സത്യം കൂടി അറിഞ്ഞു, ഇനി ഒരിക്കലും എനിക്ക് അമ്മയാവാൻ കഴിയില്ലെന്ന്. ആ നിമിഷം ഞാൻ നിങ്ങൾക്ക് വിധിച്ച ശിക്ഷയാ ഇപ്പൊ നടപ്പിലാക്കാൻ പോകുന്നത്.
രണ്ടും തീർന്നു. ഇനി ഉണ്ടാവരുത് മറ്റൊരു പെണ്ണിനും എന്റെ വിധി. ഇനി രണ്ടുപേർ ജയിലിൽ നിന്ന് അവരിറങ്ങട്ടെ, അവരെയും തീർക്കും ഈ വിനീത. ദീപ്തി ഐ പി എസ് എന്നല്ല, ആർക്കും തടയാൻ കഴിയില്ല ഈ വിനീതയെ. ശ്യാമേട്ടാ, ഞാൻ റെഡിയായി. ശ്യാമേട്ടാ, ശ്യാമേട്ട ഇതുവരെ റെഡി ആയില്ലേ? നമുക്ക് പോണ്ടേ? എനിക്ക് എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, പെട്ടെന്ന് ഫിക്സ് ചെയ്ത. അപ്പൊ എന്റെ കൂടെ ഐ ജി ഓഫീസിൽ വരുന്നില്ലേ? അപേക്ഷ കൊടുക്കണ്ടേ? നമുക്ക് പിന്നൊരു ദിവസം പോവാം, ഇന്ന് വേണ്ട. ഞാൻ പോവാൻ റെഡിയായി വന്നത് കണ്ടില്ലേ? അത് സാരമില്ല, നമുക്ക് പിന്നൊരു ദിവസം കൊടുക്കാം. അല്പം ആലോചിക്കാനുണ്ട്. എടുത്തേടിയൊന്നും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഇതിലെന്താ ഇത്ര ആലോചിക്കാൻ? അതിനെ കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഇന്ന് പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട. ശ്യാമേട്ടൻ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അപേക്ഷ കൊടുക്കുന്നതുകൊണ്ട് ശ്യാമേട്ടൻ എന്താ പ്രശ്നം? എന്തായാലും ഞാൻ ഇറങ്ങി, ഇനി ഐ ജി ഓഫീസിൽ പോയി അപേക്ഷ കൊടുത്തിട്ട് തന്നെ കാര്യം. ഹലോ മോളെ. അച്ഛാ അച്ഛാ, എന്റെ കൂടെ ഒന്ന് ഐ ജി ഓഫീസ് വരെ വരണം. എന്താ കാര്യം? അച്ഛൻ കാറുമായിട്ട് ഇങ്ങോട്ട് വാ, നമുക്ക് ഒന്നിച്ചു പോവാം. ശരി. മീരേ, എടി മീരേ, മീരേ, എന്തോത്തിനടി കിടന്ന് തൊള്ള തുറക്കുന്നേ? എന്ത് പണിയാ നിങ്ങൾ ഈ കാണിച്ചേ? രണ്ടുപേരും ചേർന്ന് ഞങ്ങളെ ഓൺലൈൻ കമ്പനി പൂട്ടിച്ചില്ലേ? ഞങ്ങൾ പൂട്ടിക്കാനോ? പിന്നെ നിങ്ങൾ ചേർന്നല്ലേ അച്ഛന്റെ ഷർട്ട് എടുത്ത് കസ്റ്റമറിന് പാർസൽ അയച്ചത്? എടി, ഞങ്ങളുടെ അഡ്രസ് കണ്ടുപിടിച്ച് പോലീസിനെ കൂടി അയാൾ വീട്ടിൽ വന്നു. അതേതായാലും കലക്കി നഷ്ടപരിഹാരം കൊടുത്ത ഒതുക്കിയത്. എന്തായാലും വീട്ടിലെല്ലാവരും അറിഞ്ഞു. ഇന്നലെ രാത്രി കൊതുകടിയും കൊണ്ട് പുറത്താ കിടന്ന ഞങ്ങള്. അതിനിടയിൽ ഇവിടെ കമ്മീഷൻ ചോദിച്ചോണ്ടൊരു ഫോൺ. വീട്ടിൽ താമസിക്കുന്ന പെൺകുട്ടികളുടെ തലയിലെ മീനാക്ഷി കള്ളത്തറ ഇട്ടതായിരുന്നു. പക്ഷെ ഏട്ടത്തി തന്ത്രപരമായി കസ്റ്റമർ എന്ന വ്യാജനെ നിന്നെ വിളിച്ചു. നീയാണെങ്കിൽ തത്ത പറയുന്ന എല്ലാം അങ്ങ് പറഞ്ഞു. ആരൊക്കെയാണ് എന്റെ പിന്നിലെന്ന്? അയ്യോ, ദീപ്തി ചേർന്ന് എന്നെ വിളിച്ചത്. പിന്നല്ലാതെ വിളിച്ചത്? നിന്നെ പോലെ ഒരു മണ്ടി ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. ഇന്നലത്തോടെ ഈ ഓൺലൈൻ ബിസിനസ് പൂട്ടി. ഇനിയിപ്പോ കഷ്ടപ്പെട്ട് പാസൽ അയക്കാൻ നിൽക്കണ്ട, ഓറ തുണി തയ്ക്കുകയും വേണ്ട. ജയിലിൽ കിടക്കാതെ രക്ഷപ്പെട്ട തന്നെ ഭാഗ്യം. ഓ, നിർത്തിയേക്കാം, എനിക്കിനി അതിന്റെ ആവശ്യമൊന്നും ഇല്ല സുരേഷേട്ടാ. എന്തേ, നീ വേറെ ബിസിനസ് തുടങ്ങിയോ? എന്നെ ഡിവോഴ്സ് ചെയ്യാൻ സഹദേവേട്ടൻ തീരുമാനിച്ചു, നോട്ടീസും അയച്ചു. എനിക്ക് വലിയൊരു തുക കിട്ടും, അത് മതി എനിക്കിനി ജീവിക്കാൻ. അതെ, നിങ്ങളെ വിളിച്ച് പറയാനിരിക്കുകയായിരുന്നു. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട് ഇവരെ. അവനെ അവനെ കുത്തുവാണ് എടുപ്പിച്ച് കളഞ്ഞില്ലേ? അമ്മ, എനിക്കിതിനെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അവളുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നതാ നല്ലത്. ഓ സുരേഷേട്ട,
ദീപ്തി എന്താ ആലോചിക്കുന്നത്? ഇപ്പൊ കൊല്ലപ്പെട്ട രണ്ടുപേരും വിനീതെ റേപ്പ് ചെയ്ത സംഘത്തിൽപ്പെട്ടവരാണ്. ഇവരുടെ കൊലപാതകത്തിന് പിന്നിൽ വിനീതയാണെന്നാണോ ദീപ്തി പറയുന്നത്? തീർച്ചയായും അവള് തന്നെയാണ്. അവൾ ഉപേക്ഷിച്ച ലാപ്ടോപ്പ് നമ്മൾ ചെക്ക് ചെയ്തതല്ലേ, അവളുടെ മുഴുവൻ പ്ലാനും അതിലുണ്ടായിരുന്നു. കൃഷ്ണകുമാർ സർ, സച്ചിൻ, അനുപമ എന്നിവരായിരുന്നില്ലേ അവളുടെ ലക്ഷ്യം? അവളെ റേപ്പ് ചെയ്തതിനെ കുറിച്ച് ഒരു സ്ഥലത്തും സൂചിപ്പിച്ചിട്ടില്ല. ശരിയാണ്, എന്നെ കണ്ടപ്പോഴായിരിക്കും വിനീത അന്ന് അവളുടെ താവളത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഈ ലാപ്ടോപ്പ് അവിടെ ഇട്ടത് എന്നെ തെറ്റിദ്ധരിപ്പിക്കാനും ആയിരിക്കും. ഞാനിത് ചെക്ക് ചെയ്യുമെന്ന് അവൾക്കറിയാം. അവളുടെ ലക്ഷ്യം കൃഷ്ണകുമാറും സച്ചിനും അനുപമയുമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം ലാപ്ടോപ്പ് ഉപേക്ഷിച്ചത്. ശരിയാണ്, അതിലൂടെ നമ്മുടെ ശ്രദ്ധ മുഴുവൻ അനുപമയിലേക്കും സച്ചിനിലേക്കും തിരിക്കാൻ അവൾക്കായി. അതിനായി അനുപമയുടെ വീട്ടിൽ ചെന്ന് ഒരു കൊലപാതക ശ്രമം പോലും വിനീത നടത്തി. അതെ, അവൾ തന്ത്രപൂർവ്വം നീങ്ങുകയാണ്. അവളുടെ ലക്ഷ്യം അവളെ റേപ്പ് ചെയ്തവരാണ്. അതിൽ രണ്ടുപേരെ അവൾ കൊന്നു, ബാക്കി രണ്ടുപേർ കൂടിയുണ്ട്, അവരെയും അവൾ കൊല്ലും. അതിനു മുമ്പ് അവരെവിടെയുണ്ടെന്ന് അറിയണം. അവരുടെ ജീവനെങ്കിലും നമുക്ക് രക്ഷിക്കണം. അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുള്ള ശിക്ഷ കോടതി നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വിനീതയുടെ കൈകളിൽ എത്തരുത്. വിനീതെ എത്രയും പെട്ടെന്ന് കണ്ടെത്തിയേ പറ്റൂ. കൃഷ്ണകുമാറിനോട് ചെല്ലാനായി പറഞ്ഞ അതേ കാട്ടിൽ നിന്നാണ് ഈ രണ്ടുപേരുടെയും ഡെഡ് ബോഡി കണ്ടെത്തിയത്. അതിനടുത്ത് തന്നെ അവൾ താവളമാക്കിയിരിക്കാനും സാധ്യതയുണ്ട്. വിനീത അതിന്റെ പരിസരത്ത് തന്നെയുണ്ട്. കാടരിച്ചു പെറുക്കണം, നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണം. വിനീതയെ ഉടനെ കണ്ടെത്തിയേ പറ്റൂ. അവൾക്ക് മുന്നിൽ നമ്മൾ തോറ്റുപോകരുത് സബർ. ഇതെന്താ സ്മൃതി, എങ്ങോട്ട് നോക്കിയാലും നീയാണല്ലോ ജോലി ചെയ്യുന്നേ. മുറ്റം അടിക്കുന്നത് നീ, കറി വെക്കുന്നത് നീ, ഇതപ്പം തറ തുടയ്ക്കുന്നത് നീ. ഈ വീടിനകത്ത് വേറെ ആരുമില്ലേ? എനിക്കിതൊക്കെ ചെയ്യുന്ന ഒരു സന്തോഷം അമ്മേ. അങ്ങനെ നീ ഒരുപാട് സന്തോഷിക്കണ്ട. അതിങ്ങോട്ട്, അതോട്ട് കയറിപ്പോ. ഈ വീടിനകത്ത് നീ മാത്രമല്ല ഉള്ളത്. ശ്രുതി, എന്താ ആന്റി? ദേ പിടിച്ചേ, പിടിക്കങ്ങോട്ട്. ഈ തറയൊക്കെ ഒന്ന് തുറച്ച് വൃത്തിയാക്ക. ഓ, പോയി അടുക്കള കയറാൻ നോക്ക്. ഇതെന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ? തറ തുടച്ചാ സൗന്ദര്യം പോവോ? തുടക്കടി. എന്റെ ആന്റി, എനിക്കിതൊക്കെ ശീലമുള്ള കാര്യവാ, ചെയ്യാൻ ഒരു മടിയുമില്ല. സ്മൃതി ചേച്ചി ചെയ്യുന്നോണ്ട് ഞാൻ മാറി നിന്നേ ഉള്ളൂ. ഇവിടെ തീർന്നു കഴിഞ്ഞാൽ മുകളിലത്തെ നിലയും കൂടെ വൃത്തിയാക്കിക്കണം കേട്ടോ. ശ്യാമേട്ടൻ, എന്താടി ഇത്? നീ ഇങ്ങോട്ട് വന്നത് വേലക്കാരിയായിട്ടാണോ? അങ്ങനെയൊന്നും ഇല്ല ശ്യാമേട്ടാ, സ്വന്തം വീട് പോലെയല്ലേ ഇതും. വൃത്തിയാക്കേണ്ടത് എന്റെ കടമയല്ലേ? പിന്നെ ഇവിടുന്ന് ഇതൊക്കെ പഠിച്ചോണ്ട് വന്ന ശ്യാമേട്ടന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് വഴക്കേക്കണ്ടല്ലോ. അവിടെ എന്തായാലും നിന്നെ കൊണ്ട് ഈ ജോലി ചെയ്യിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ശ്യാമേട്ടൻ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? നിന്നെ കാണാൻ എന്തിന്റെ മുന്നറിയിപ്പ്? ആന്റി, അങ്കിൾ, ഇത് ആരാ വന്നിരിക്കുന്നേ നോക്കിയേ. ആഹാ, ശ്യാമോ, ഇതൊരു വല്ലാത്ത സർപ്രൈസ് ആയി പോയല്ലോ. ആ, ഇവിടെ തനിക്ക് മനസ്സിലായില്ലേ, ഇതാണ് നമ്മുടെ ശ്രുതിയുടെ ചെറുക്കൻ. അത് ശരി.
ഞാനിവിടെ അടുത്ത് ഒരു ഫ്രണ്ടിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്നതാ. അപ്പോ ഇവളെയും നിങ്ങളൊക്കെ കണ്ടിട്ട് പോകുന്ന കരുതി. വീണയ്ക്ക് സുഖം തന്നെയല്ലേ? ആ അങ്ങനെ പോകുന്നു. വാ മോനെ ഇരിക്കേ. ഇതെന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്ന? ആ കുട്ടിക്ക് എന്തെങ്കിലും കുടിക്കാനെടുക്ക്. അതൊക്കെ പിന്നെയാകാം. ആഹാ, അതുപോരാ. ശ്യാമ ഇവിടെ ആദ്യമായിട്ട് വന്നിട്ട് ഒന്നും കുടിക്കാതെ വിടാൻ പറ്റുമോ? ദേ ചെല്ല, പോയി വേഗം എടുക്ക്. ശ്യാമേ കേറി വാ. ദീപ്തി മേഡം സൂരജ് ചേട്ടനൊന്നും ഇവിടെ ഇല്ലേ? ദീപ്തി മേളം ഡ്യൂട്ടിക്ക് പോയിരിക്കുവാ. സൂരജ് ഇവിടെ ഇല്ല. ആ ഇത് പത്മാവതി അമ്മ. ഇവരെ ഒന്നും മനസ്സിലായില്ല. ഞാൻ സൂരജ് ചേട്ടൻ്റെ അനിയനാ. ഓ സുരേഷ്. ഇത് എന്റെ വൈഫ് മീനാക്ഷി. പിന്നെ ഞാനാ ഇവിടുത്തെ ശ്രുതിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. അതവള് പറയാറുണ്ട്. ഞാൻ ഇവിടുത്തെ ഇളയമോന്റെ ഭാര്യ സ്മൃതി. ഞങ്ങളൊരു കൂട്ടുകുടുംബ. എല്ലാരും ഒന്നിച്ച് തന്നെയാ താമസം. അതിന്റെ ഒരു സുഖം വേറെ തന്നെയാ. ആ കുടുംബത്തിൽ രണ്ടംഗങ്ങൾ കൂടി. അവര് വന്നതോടെ അമ്മയുടെ സന്തോഷം ഇരട്ടിച്ചു. സ്വന്തം മക്കളെ പോലെ അമ്മ അവരെ നോക്കുന്ന കേട്ടോ. അത്രേ സ്നേഹമൊന്നും ഞങ്ങളോട് പോലും ഇല്ല. അത് മനസ്സിലായി. അച്ഛനും ഇല്ലാത്ത അവരെ സ്വന്തം മക്കളെ പോലെ സ്വീകരിച്ചില്ലേ? നന്മയുള്ളവരാ നിങ്ങള്. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഇത് ചെയ്യൂ? ആരോരും ഇല്ലാത്തൊരു പെണ്ണിനെ എന്തിനാ വിവാഹം കഴിക്കുന്നതെന്ന് പലരും എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു പെണ്ണിനെ കിട്ടുന്നെങ്കിൽ അത് ശ്രുതിയെ മാത്രമായിരിക്കും. കാരണം അത്രമാത്രം സ്നേഹം എനിക്ക് ശ്രുതി. അല്ല അത് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ആ കുട്ടിക്ക് നിങ്ങളൊരു ജീവിതം കൊടുക്കുന്നത്. എനിക്ക് മാത്രമല്ല എന്റെ അമ്മയ്ക്കും വളരെ ഇഷ്ടമാണ് ശ്രുതിയെ. അവൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വന്നൊന്ന് കയറിയാ മതിയെന്ന ചിന്തയാ അമ്മയ്ക്ക്. ഞങ്ങൾക്ക് കിട്ടിയ ഭാഗ്യ ശ്രുതി. ഞങ്ങൾ അവളെ പൊന്നുപോലെ നോക്കും. നിങ്ങൾക്ക് അവളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് വിവാഹം കഴിയുന്നവർ മാത്രമേ ഉള്ളൂ. ബുദ്ധിമുട്ടോ? ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ല, സന്തോഷമേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ ശ്രുതിയുടെ അശ്ലീല ഫോട്ടോ പ്രചരിക്കുന്നതോടെ അവൾ ചീത്തക്കുട്ടിയാണെന്ന് പറഞ്ഞ് വിവാഹത്തിൽ നിന്ന് പിന്മാറാം. ശ്യാമേട്ട് നല്ലവനാ, സ്നേഹമുള്ളവനാ. അതുകൊണ്ടാ എന്നെപ്പോലൊരു പെണ്ണിനെ സ്വീകരിക്കാൻ മനസ്സ് കാണിച്ചത്.